വിവാഹ ജീവിതത്തിൽ കൂടുതൽ കള്ളം പറയുന്നത് പുരുഷനോ സ്ത്രീയോ ആരാ? പുരുഷന്മാര് അതാണ്, പുരുഷന്മാര് അവര് പറയും സ്ത്രീകളാണ്, സ്ത്രീകളാണ്. ഞാൻ എന്ത് ചെയ്ത ഈ രണ്ടുപേരും ഫിഫ്റ്റി പറയുന്ന 100% ഇവര് പറയുന്നത് ആണുങ്ങളെന്നും അവര് പറയുന്നത് പെണ്ണുങ്ങളെന്നാണ്. നമുക്ക് ചോദിക്കാം, ഓരോരുത്തരുടെ ചോദിക്കാൻ സംഭവം അദ്ദേഹം തന്നെ പറയട്ടെ. കുറെ വർഷമായി, 29 വർഷമായി ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്. എന്റെ ഓരോ കള്ളവും ഓരോ കള്ളവെങ്കിലും പറഞ്ഞിരിക്കും. ഒരു ദിവസം അത് ഞാൻ പിടിക്കും. അത് ഞാൻ പുറത്ത് ജോലിക്കൊണ്ടിരിക്കുമ്പോഴേ മൊബൈല് വലിയ അനുഗ്രഹമാ. ഇപ്പൊ മൊബൈല് സംസാരിക്കില്ല, അറിയുന്നത് നമ്മൾ. അപ്പൊ പുള്ളിക്കാരി അപ്പൊ യാത്ര ചെയ്തോണ്ടിരിക്കുകയാണെങ്കിലേ, നീറാടി ഞാൻ വീട്ടിലാ. അപ്പം വണ്ടി യാത്ര ചെയ്യുമ്പം സൗണ്ട് കേൾക്കാം, സൗണ്ട് കേൾക്കാം, ഓൺലൈൻ കേൾക്കാം, അത് കേൾക്കാം, ഇത് കേൾക്കാം. അപ്പൊ തിയേറ്ററിൽ ഇപ്പൊ സിനിമ കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ നീറാടി ഞാൻ വീട്ടിലാ. കള്ളം പറയും, പക്ഷെ പിന്നെ സത്യം പറയും. അല്ല ഞാൻ പറയും, സിനിമ കണ്ടാലും ആദ്യം വഴക്ക് പറയും, അത് കാരണം നമ്മൾ മിണ്ടായിരിക്കും. അത് കഴിഞ്ഞ് സത്യം പറയും, പക്ഷെ അവര് പറയുന്ന കള്ളം നമ്മൾ പെട്ടെന്ന് പിടിക്കും. അവിടുന്ന് കള്ളം പറയും. ഇപ്പൊ അവിടുത്തെ കള്ളങ്ങളുടെ രണ്ടു മൂന്ന് ഐറ്റം പറഞ്ഞു. അദ്ദേഹം പറയുന്ന കള്ളങ്ങളുടെ ടൈപ്പ് എങ്ങനെയാണ്? അതും പല കള്ളങ്ങളും പറയും. ഇതുപോലെ പുറത്തൊക്കെ പോയാല് പിന്നെ വരാൻ താമസിക്കുമ്പോഴും ഒക്കെ കള്ളം പറയും. അപ്പൊ നമുക്ക് മനസ്സിലാവുമല്ലോ, ഫോണിലൊക്കെ സംസാരിക്കുമ്പോ ഇവര് കള്ളവാ പറയുന്നേ. പിന്നെ പുറത്ത് പോയേക്കുന്ന ഇപ്പൊ ഒരു സിനിമ കാണാൻ കയറിയ നമ്മളോട് പറഞ്ഞിട്ട് കയറിയാ എന്താ പറയത്തില്ല? നമുക്കറിയാവല്ലോ, ഫോണിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചോണ്ടായിരിക്കുന്നെ. അങ്ങനെ അവരാണ് ആണുങ്ങളെ കൂടുതൽ. വഴക്കൊന്നുമില്ല, പക്ഷെ നമ്മളിങ്ങനെ കണ്ടുപിടിക്കും. ചില ആൾക്കാരുടെ സ്വഭാവം ഉണ്ട്, നമ്മളിങ്ങനെ നടന്നപ്പോ നമുക്ക് ഒരു പരിചയം ഓടി വന്നിട്ട് ചേട്ടാ ഒന്ന് സംസാരിക്കാം, എന്റെ ഭാര്യയാണ് അല്ലെങ്കിൽ എന്റെ നാട്ടിൽ ഫ്രണ്ട്, ഒരു വാക്കൊന്ന് സംസാരിക്കും. അവനെ നമുക്ക് പരിചയമില്ല, പിന്നെ അവന്റെ ഭാര്യയാണ്. അപ്പൊ മുകേഷ് ഇങ്ങനെ പോകുമ്പോഴത്തേക്കും ചേട്ടാ ചേട്ടാ ഒന്ന് സംസാരിക്കണേ, എന്റെ ഭാര്യയാണ്. ഞാൻ നോക്കുമ്പോ മുകേഷ് കൂടുതലായിട്ട് വാങ്ങിച്ചു, ഹലോ ചിക്ക, എനിക്ക് വലിയ ഇഷ്ടാ, പ്രത്യേകിച്ച് എന്നെ കെട്ടിപ്പിടിക്കുമ്പോ ഒക്കെ എനിക്ക് അങ്ങ് ഭയങ്കര ഇഷ്ടം. ഇത്രയും നല്ലൊരു ആളില്ല എല്ലാ വിളിക്കുമ്പോ ഇക്കെ കുറച്ചുകൂടെ നന്നായിട്ട് നോക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ പുറത്തു പോകും കേട്ടോ. ഈ ഫോൺ കൊടുത്തിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ അയാള് കരഞ്ഞോണ്ട് പോകുന്നുണ്ട്, ശബ്ദം വരുത്തിയത് വേണം. അപ്പൊ അത് ശരി, ഇതുപോലെ ശബ്ദം മാറ്റി സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ഒന്ന് പറഞ്ഞു, അവരെ അനുഭവം പറഞ്ഞു. ഫോൺ വിളിക്കുമ്പോൾ പെണ്ണുങ്ങൾ സൗണ്ടിൽ സംസാരിക്കാറുണ്ട്, സംസാരിക്കും. അത് ഭാര്യയായിട്ട് കേട്ടോണ്ടെന്നാൽ കേട്ടാൽ അത് നേരത്തെ മുൻകൂറാണ് എടുക്കുന്നത്. ഇനി ഇങ്ങനെ ഞാൻ പ്രോഗ്രാമിൽ പറഞ്ഞില്ലേ, ആ എന്റെ ആൺ സുഹൃത്തുക്കൾ തന്നെയാണ് പെൺ ശബ്ദത്തിൽ സംസാരിച്ചതെന്നൊക്കെ. അവിടെ കല്യാണം കഴിഞ്ഞാണോ? വെച്ചോ, കല്യാണം കഴിഞ്ഞാന്ന് തോന്നുന്നില്ല, പക്ഷെ ഉദർക്ക സിന്ദൂർ ദേക്കിനേക്കല്ലേ മനസ്സിലായി. മൈക്കിൽ പറയൂ, അദ്ദേഹം കള്ളം പറയൂ. 1.5 മാസമായിട്ടേ ഉള്ളൂ, ഇതുവരെ കള്ളമൊന്നും പറഞ്ഞു തുടങ്ങിയിട്ടില്ല. പക്ഷെ കള്ളം പറഞ്ഞാൽ മനസ്സിലാക്കുന്ന ഒരു ശരീരമാണോ ഇത്? മനസ്സിലാവോ? മൈക്ക് അടുത്ത് വെച്ച് പറയൂ. ഇല്ല, അങ്ങനെ ഇതുവരെ കള്ളമൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് എന്താ ജോലി? സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ്, ടെക്നോ പാർക്കില്. ആണല്ലേ, പക്ഷെ അതിന്റെ അഹങ്കാരമൊന്നും ഇല്ല കണ്ടിട്ട് ഇല്ലേ. ഓക്കെ, ഞാൻ ചോദിച്ചു, അവിടെ മൈക്ക് കൊടുത്തേ. കല്യാണം കഴിഞ്ഞിട്ട് 1.5 മാസം പറഞ്ഞു, ഇതുവരെ കള്ളം പറഞ്ഞു തുടങ്ങിയില്ലേ? മൈക്കിൽ പറഞ്ഞു. നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ 41 കഴിഞ്ഞല്ലേ, അതിനുള്ള സമയം ആയില്ല എന്നായിരുന്നു തോന്നുന്നു. 1.5 മാസം ആയിട്ടില്ല, അതിനുവേണ്ടി വെയിറ്റ്. ഇന്ന് കൊള്ളാനല്ല, പുത്തൻ ആൾക്കാരെല്ലാം വന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ ഇതുവരെ കള്ളം പറയാൻ വന്നിട്ടില്ല, കള്ളം പറയേണ്ട ഒരു അവസരം വന്നിട്ടില്ല, ഇനി വന്നുകൂടാഴികയില്ല എന്നുള്ളതാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും ഇപ്പൊ പ്രോഗ്രാമും എന്റെ അടുത്ത് പറഞ്ഞില്ലേ, ഒരു പഴയ അഫയറിന്റെ, അതൊന്നും ഇപ്പൊ പറയരുത്, അത് പറയരുത്. അതൊക്കെ 3-4 മാസം ഞാൻ എന്ത് ചോദിച്ചു, പ്രോഗ്രാം ഞാൻ പറഞ്ഞോട്ടെ ചേട്ടാ, സത്യസന്ധമായിട്ട് പറയരുത്, കുടുംബം തെറ്റും, നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയരുത് കേട്ടോ. അതൊക്കെ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതാണ് ശരിയാണ്, ഈ പ്രോഗ്രാമിൽ ഞാൻ ഇത് പറഞ്ഞു, വല്ല കുഴപ്പം പറ്റിയാൽ പിന്നെ ഇവര് കഥയില്ല ജീവിതത്തിലേക്ക്.